Praise the Lord. I just want to take a few moments to talk about my grandpa, though we did not get to spend as much time as we would have hoped. We did get to visit him a lot of times in India, and then again we were with him when he came here in 2005. What I noticed about him was that he liked to read the Bible especially and the newspaper. He was also someone who liked to sit back and watch, like to watch the kids playing, watch everything that was happening around him and just soak it in. I'm thankful that we were given the privilege and opportunity to spend this last month with him, for my mom to help take care of him. God opened such big doors and provided for us in great ways. Things that we thought were impossible, God made possible for us with medical benefits and everything. And though we're not able to be there, he is always in our hearts. Grace John, I love my grandpa, I miss you. And gestured Priya KJ woman. Kadina Sangal America Pradeshate Niriathanai. In the Adinde funeral service, Madhya Bengal Kode and Asam Savakal Paragan, Deon, Varioriki, Adinu and Mumbil Paravicha, Elavare Horta, Deosanil Nania Caretuno. In the Lady in the Aya, Pedi Lairikina, Deas and Mar, Adole, Kutu Suasigur, Uri Honor, Elavakum, Deonardin, Sotro Nania Regan. In the Bada Vidakarka, Deon, Ebumida Verpil. Moon winning like Dinawaitanu Adil Mutte Alane, Brother KJ Uman Lekununia. Randaute Alla, Yanana, and the very KJ Thomas and Anna. Moonaute Alla Magalairnu, Avala Randairiti Moonil, Pirilla Kuticha, Pernatil, Nididil Pervasichu. Devam and the Sahoderne. Taka Samayata, Pudamajil Pravesipanidei, Endaim, and a Justin Dame, Marriage, and Ore, Divasamana, conductive and Devam, Ideaka. Yangal Randuvirim, Bhopalil, Kudumamai, Government Service, Lairunu, and a Sahodarana, Devam, Dainamai, Nalgunyangala Kudu. Our Kim, Ningurud Pump, Ubuda in the Hunda. Our Dai Vidyapias Administration, Bhopal Pradeshata, Yuli Laki Ayrnu, Devam Adiurika Paul, Randaute Magala, Blessy, Pude Marriage, American Narakuanum, our Enda Magalu Vondiche, BSC Nurse, indoor training at the Padichigarinje, Yoli Levichu, Akasamangal Randuverkum, American, Marriage Nodakwani Day. Pre Blessy Karnone Madavane sponsor him, immigrant I couldn't do him, Turane Kunjing and Alivereum, Adole Priya Kunyu China, American, Woody Varivan Deum, Ideaki Kanyadu Sangalila. Priya Kunyuchan Ragavastil Ayrunu Ashutri Mudu Aitaki in Karinu Shivarande Metam Prayasangal Konda Kalno Kayim Alpai Prano Prayasundai at the Kadatu Prayasangal Kudi Devathan Samaya Ipol Devam Thanda Sanidileke Thane Vilichu Yartu Yangalu Arjuna the Sangal Konda Devathan Narakana in the Prathichu and Dirunu Karanam Dana, Utri Balakininum, Taniat and the Karingal Chian Bayata, our style, I don't know. Priya Kunjingalkum, Priyama Bankim, Devadasane, and the Sahorane, Venda del Parijirikuanum, Sushushipanum, Devadaki. Ilogatel Namal Givichir Bordanko, Marana Munda, Deum, Urikirik and the Samete, Amlake, Ye, Desambutte, Pumida Varapur and Karana Bonda Rana. Dal
കുഞ്ഞുച്ചാന്റെ കഴിഞ്ഞകാല ജീവിതങ്ങളിൽ എല്ലാ വിധത്തിൽ കൂടിയും താൻ വളരെ മാതൃകമായി സഭാതലത്തിലും ഉദ്യോഗതലത്തിലും കുഞ്ഞുങ്ങളുടെ വിഷയങ്ങളിലൊക്കെയും ജീവിച്ചു സമാധാനത്തോടെ അന്ത്യം കാണുവാനിടയായി. കഴിഞ്ഞ നീണ്ട 83 വർഷക്കാലം താനെ ഈ ഭൂമിയുടെ ഉറപ്പിൽ ജീവിച്ചു. അത് വളരെ സന്തോഷകരമായ ഒരവസ്ഥയാണ്. എത്രയോ പ്രിയപ്പെട്ടവർ ഈ കോവിഡിനാലും മറ്റു വിധമായ രോഗങ്ങളാൽ ചെറുപ്പക്കാർ ഞങ്ങളറിയപ്പെട്ടവർ ശ്രമിക്കുന്ന ഒത്തിരി പേര് ലോകത്തിൽ മാറ്റപ്പെട്ടു. എന്നാൽ അതൊന്നും വരാതെ എൻ്റെ കുഞ്ഞുങ്ങളെ ഇവിടെ പരിപാലിച്ചു. ദൈവം അവരെ നടത്തി. ഈ പാതയിൽ നമ്മൾ കടന്നുപോയി അന്ത്യം വരെ നിലനിൽപ്പാൻ ദൈവം സഹായിക്കട്ടെ. ഈ തരണത്തിൽ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹല്ലേലൂയ ആശംസയും പ്രത്യാശയും അറിയിക്കുന്നു. എൻ്റെ എനിക്കും ദൈവം 3 കുഞ്ഞുങ്ങളെയാണ് തന്നത്. എൻ്റെ മൂത്ത മകൻ ഷിബു തോമസ് ഇപ്പോൾ ഈ ഫ്യൂണൽ സർവീസിലൂടെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. താൻ പെർസിക്യൂഷൻ റിലീഫ് എന്ന അതിമഹത്തായ താൻ്റെ വേലി ചെയ്തുകൊണ്ടിരിക്കുന്നു. പീഡനത്തിൽ പ്രയാസം കൊല്ലുന്നവരെ കൊലയ്ക്കുന്നവരെയൊക്കെ സഹായിക്കുന്നു. അതുപോലെ ഹല്ലേലൂയ പ്രിയ മകൾ ഫിലഡൽഫിയയിൽ നേഴ്സിംഗ് മാനേജറായിട്ട് ജോലി ചെയ്യുന്നു. അവരെയും ദൈവം നടത്തുന്നു. പ്രിയ ഇളയ മകൻ ഒരാൾ എനിക്കുണ്ട്, അയാൾ ഭോപ്പാലിലാണ്. അവരെ ഇമിഗ്രൻ്റെ കൊണ്ടുവരാനുള്ള എല്ലാ പ്രക്രിയകളും ബോംബെയിൽ വന്ന് കിടക്കുകയാണ്. എവിടെ ആയിരുന്നാലും കുഞ്ഞുങ്ങളൊക്കെയും ദൈവമുള്ളവരായി താവിൻ്റെ രാജ്യത്തിൽ കാണപ്പെടണമെന്നൊരു ഉദ്ദേശം മാത്രമേ എൻ്റെ ജീവിതത്തിൽ എനിക്കുള്ളൂ. പ്രിയ അമ്മാമ്മയെയും ദാനമായി കൊടുത്ത കുഞ്ഞുങ്ങളെയും അവരുടെ കുടുംബങ്ങളെയും കൊച്ചുമക്കളെയെല്ലാം ദൈവം പ്രത്യാശയും അതുപോലെ ഹല്ലേലൂയ ദൈവത്തിന് കൃപയാലും ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. ഞാനിപ്പോൾ കൂടി വരുന്നതായ ദൈവസഭ IPC എബനേസർ പൂവത്തൂർ പുല്ലാട് എന്ന പ്രദേശമാണ് ഞാൻ ആരാധിക്കുന്നത്. 3 വർഷമായി ഞാൻ സഭയുടെ സെക്രട്ടറിയായി സേവനം അനുഭവിക്കുന്നു. എൻ്റെയും സഭയുടെയും ഞങ്ങളുടെ കൗൺസിൽ മെമ്പേഴ്സിൻ്റെയും ദൈവദാസിൻ്റെയും കുടുംബത്തിൻ്റെയും ആശംസകൾ വന്ദനം അറിയിച്ചുകൊണ്ട് ഞാൻ കൂടുതലും കൂടുതൽ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സമയം കടന്നുപോയതിനാൽ ഞാൻ എൻ്റെ വാർത്തയിൽ നിന്ന് വിരമിക്കുന്നു. ഗോഡ് ബ്ലെസ് യു. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് നന്ദി ഹൃദയത്തോട് സ്തോത്രം ചെയ്യുന്നു. അമ്മാമ്മയും അച്ചാച്ചനും ഒന്നിച്ച് താമസിക്കുന്ന നാൾ മുതൽ എപ്പോഴും പ്രാർത്ഥനാ ജീവിതവും ബൈബിൾ വായനയും ഭവനത്തിൽ കുഞ്ഞുങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുകയും അവരോടൊപ്പം പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നല്ല ഒരു സ്വഭാവമായിരുന്നു. എല്ലാവരെയും ആത്മാർത്ഥമായി സ്നേഹിക്കുകയും അവരെ കോപിപ്പിക്കാതെ എപ്പോഴും നല്ല ശിക്ഷണത്തിൽ വളർത്തിയിരുന്നു. ചർച്ചിൽ പോകുന്നതിന് ഏറ്റവും മുൻപന്തിയിലായിരുന്നു. ആഴ്ചയിൽ ഉപവാസ പ്രാർത്ഥനയായാലും ബൈബിൾ സ്റ്റഡിയിലും മറ്റുള്ള ഏത് സഭായോഗത്തിലും ഗാത്രിപ്പ് യോഗത്തിലും അങ്ങനെ എല്ലായ്പ്പോഴും എല്ലാ യോഗങ്ങൾക്കും പോകുമായിരുന്നു. ഒരിക്കലും അത് മുടക്കം വരുത്തിയിട്ടില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ ആയിരിക്കണം ഇപ്പോഴും പ്രത്യാശ അതായിരുന്നു. മറ്റുള്ളവരെ സ്നേഹിക്കുകയും അവരുടെ കഷ്ടത്തിൽ അവരുടെ ഭവനത്തിൽ പോവുകയും അച്ചാച്ചന് എത്ര വയ്യായെങ്കിലും മറ്റുള്ളവരെ സഹായിക്കുക, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നന്മ. പിന്നെ ദൈവത്തിൽ ആശ്രയിക്കുക, പ്രാർത്ഥിക്കുക, സഹോദരങ്ങളെല്ലാം എപ്പോഴും പോയി കാണുകയും അവരോട് സംസാരിക്കുകയും ചെയ്യാനുള്ളതായ നല്ലൊരു മനോഭാവം ഉണ്ടായിരുന്നു. അത് പുള്ളിയുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്കും അതേ ദൈവത്തിൽ ആശ്രയിക്കുന്ന ആ ഒരു കാര്യത്തിലും എല്ലാത്തിലും നല്ല ജീവിതം നയിച്ചു വന്നിരുന്നു. അടിയങ്ങൾക്ക് പറയുവാൻ കുഞ്ഞുങ്ങളെല്ലാവരോടും സ്നേഹമായിട്ട് ഇവിടെ വീട്ടിൽ വരുമ്പോഴും അച്ചാച്ചൻ ബൈദങ്ങളുമായി നല്ല സ്നേഹത്തിലായിരുന്നു. അത് എത്ര വയ്യായെങ്കിലും 3 നിലയുടെ മണ്ടയിൽ നിന്നും ഇറങ്ങി വന്നിട്ട് ഇവിടെ പൈതങ്ങളെ കാണാൻ വരുമായിരുന്നു. ചർച്ചിൽ പോകുന്ന സമയത്തൊരു പ്രാവശ്യം സ്കൂട്ടറിൽ നിന്ന് വീണു. വീണിട്ട് മുറിവുകളൊക്കെ പറ്റിയെങ്കിലും അതെല്ലാം തൂത്ത് ഇതായിട്ട് പിന്നെയും പോയിരുന്ന ചർച്ചിൽ അറ്റൻ്റെ ആരാധന തുടങ്ങി. അതെല്ലാം കഴിഞ്ഞച്ച് സാബും നോക്കിയപ്പോൾ തലയിൽ നിന്നൊക്കെ രക്തം പൊടിച്ചു വരുന്നത് കണ്ടു.
അതൊന്നും കൂട്ടാക്കാതെയായിരുന്നു പോയി ദൈവത്തെ ആരാധിക്കുന്നത്. അതിൽ എത്രയും ശുഷ്കാന്തി ദൈവമായിട്ട് ഉള്ളതായിരുന്നു. മറ്റുള്ള കാര്യങ്ങളെ ചുരുക്കം വിട്ടയച്ച് എല്ലാത്തിനും കർത്താവിൻ്റെ കൃപ എല്ലാം ചെയ്തു അന്ത്യം വരെയും താൻ പ്രിയം വെച്ച ദൈവസന്നിധിയിൽ അതേ ചേർക്കപ്പെട്ടതിനായി ചേർക്കപ്പെട്ടു. കർത്താവിൻ്റെ സന്നിധിയിൽ അവിടെ ചെന്ന് എല്ലാവരും തമ്മിൽ കാണാം. അതിനായി ഞങ്ങളും ആ അച്ചാച്ചൻ പോയതായ ആ പാതയിൽ അതേ ദൈവത്തിൽ കൂടുതൽ ആശ്രയിച്ചുകൊണ്ട് ഞാനും എൻ്റെ വേദങ്ങളും അങ്ങനെ ജീവിച്ചു പോകുവാൻ ആഗ്രഹിക്കുന്നു. പ്രിയ വൈദങ്ങളെ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ. ദൈവത്തിൻ്റെ ദിവ്യ സമാധാനം കൊണ്ട് എല്ലാവരെയും നിറയ്ക്കി മാറാകട്ടെ. പ്രത്യാശയിൽ ജീവിക്കാൻ കർത്താവ് എല്ലാവർക്കും സഹായിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സാക്ഷ്യം ചുരുക്കുന്നു. ഈ ഫ്യൂണറൽ സർവീസിൽ ഈ വീഡിയോ കൂടെ ആണെങ്കിലും സംബന്ധിപ്പാൻ ദൈവം ഇടയാക്കി ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയ കുടുംബമായി 2005 എൻ്റെ മകൾ ജിൻസി പ്രിയ ബിസിനുമായി ഉള്ള വിവാഹബന്ധത്തിൽ ഏർപ്പെട്ട നാട് മുതൽ ഇന്ന് വരെ ദൈവസ്നേഹത്തിൽ ആയിരിക്കാൻ ദൈവം ഇടയാക്കിക്കൊണ്ടിരിക്കുന്ന ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയ അച്ചായൻ ശാരീരികമായി വളരെ ബലഹീനതയിൽ ആയിരിക്കുന്നുവെന്ന വിവരം അറിഞ്ഞപ്പോൾ മുതൽ പ്രിയ അച്ചായന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്ന വാളകം IPC ഹെബ്രോൺ സഭയുടെ പ്രാർത്ഥന ഗ്രൂപ്പിൽ പറഞ്ഞതനുസരിച്ച് അവരും വളരെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ദൈവഹിതം തന്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയത് എന്ന് വായിക്കുന്ന പോലെ ആ വിലയേറിയ പദവിയിലേക്ക് ദൈവം തന്റെ ദാസനെ വിളിച്ച് വേർതിരിച്ചതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. തന്റെ നിര്യാണത്തിൽ മാനുഷികമായി ദുഃഖമുണ്ടെങ്കിൽ തന്നെയും വളരെ ദൈവപ്രത്യാശയോടെ ആയിരിക്കുന്നു. പ്രിയ അമ്മാമയെയും അതുപോലെ മക്കളെ കൊച്ചുമക്കളെയും അവരെല്ലാവരും പ്രത്യേകം ദൈവസമാധാനത്താൽ ദൈവം കാക്കട്ടെ. അതിനായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രിയ അച്ചായനുമായി വളരെ അടുത്ത് പരിചയപ്പെടുവാനും സ്നേഹബന്ധത്തിലായിരിക്കാനെല്ലാം ദൈവം ഇടയാക്കിയിട്ടുണ്ട്. അച്ചായൻ ഭോപ്പാലിലായിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് അവിടെ കടന്നു പോകുന്നതിനും ചില ദിവസങ്ങൾ തന്നോടുകൂടെ ആയിരിക്കാനെല്ലാം ദൈവം ഇടയാക്കി. അതൊക്കെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വളരെ ദൈവഭക്തനും വളരെ കൃത്യനിഷ്ഠയോടുകൂടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ദൈവനാമോഹത്തിനു വേണ്ടി നിലകൊണ്ടിരുന്ന ഒരു ദൈവദാസനാണ് നമ്മെ വിട്ട് വേർപിരിഞ്ഞ് ദൈവസന്നിധിയിലായിരിക്കുന്നത്. കർത്താവിന് വരുമെങ്കിൽ വീണ്ടും കാണാമെന്ന പ്രത്യാശയോടുകൂടെ വിട ചൊല്ലുന്നു. ഈ ദുഃഖത്തിലായിരിക്കുന്ന പ്രിയമ്മാമയോട് തന്റെ മക്കളോട് കൊച്ചുമക്കളോട് എല്ലാവരോടും ഉള്ള ആ സ്നേഹവും ആ ദുഃഖത്തിൽ പങ്കുചേരുന്നതോടൊപ്പം അനുശോചനം അറിയിക്കുന്നു. ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന താഴ്വര കുടുംബത്തിന്റെയും അതുപോലെ ഞങ്ങളുടെ വളവ് IPC ഹെബ്രോൺ സഭയുടെയും എല്ലാവിധമായിരിക്കുന്ന ദുഃഖവും ദൈവിക പ്രത്യാശയും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ദൈവനാമത്തിന് നന്ദി ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാൻ സ്തുതിക്കുന്നു. ഇങ്ങനൊരു വേളയിൽ രണ്ടു വാക്ക് പറയുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. എന്നാലും അത് പറയാതിരിക്കുവാൻ കഴിയില്ല. കാരണം എനിക്ക് ഏറ്റവും സ്നേഹമുള്ള എന്റെ പ്രിയ ഉമ്മച്ചായൻ കഴിഞ്ഞ ദിവസം ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു. അദ്ദേഹം താൻ പ്രിയം വെച്ച തന്റെ ദൈവസന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കും. തീർച്ചയായിട്ടും കർത്താവിന്റെ സന്നിധിയിൽ ദാസൻ കാണുമെന്നുള്ളതിന് മുഴുവൻ ഇതുണ്ട്. കാരണം എന്ന് വെച്ചാല് അദ്ദേഹം വളരെ വിനയവും വളരെ ആത്മീയനും എല്ലാ കാര്യത്തിലും വളരെ താഴ്മയോടും എല്ലാവരോടും ശരിക്കും സ്നേഹിക്കുന്ന ഒരു ദൈവദാസനായിരുന്നു. എനിക്ക് അദ്ദേഹവുമായിട്ട് ശരിക്ക് അറിയുവാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്തെന്ന് ചോദിച്ചാൽ 1950 എന്റെ സിവിൽ എഞ്ചിനീയറിംഗിന് ശേഷം ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ നാട്ടിൽ ഭാരപ്പെട്ടിരുന്നപ്പോൾ ഞാൻ ആ സമയത്താണ് വിശ്വാസത്തിൽ കടന്നു വന്നത്. വിശ്വാസി കടന്നു വന്നിട്ട് എവിടെങ്കിലും വിശ്വാസിയായിട്ടുള്ള എവിടെങ്കിലും പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്റെ മനസ്സിൽ ഗ്രേസിമാമയുടെ കാര്യവും അമ്മച്ചാന്റെ കാര്യവും ഓർമ്മ വന്നു. അങ്ങനെ ഞാൻ എന്റെ അമ്മാമയോടും അച്ഛാനോടും സംസാരിച്ചപ്പോൾ ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് പോരെ എന്ന് പറയുവാൻ സംഘടനയായി. അങ്ങനെ എന്റെ ജീവിതത്തിന്റെ സ്റ്റാർട്ടിങ് തന്റെ കുഞ്ഞുങ്ങളോടുകൂടെ ആയിരിക്കാൻ ദൈവന്റെ സഹായം ചെറിയൊരു ജോലിയിൽ അവിടെ പ്രവേശിക്കുകയും അത് മുഖാന്തരം ഈ
ഈ വർഷം വരെയും കർത്താവ് അത്ഭുതമായ ഇടങ്ങളെ താങ്ങി സഹായിച്ചു. ദൈവസന്നിധിയിൽ നന്ദി ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കുടുംബമായിരുന്നു, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്റെ മൂത്ത കസിനാണ് ഗ്രേസി മാമ, പിന്നെ അത് എല്ലാവർക്കും അറിയാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം വളരെ ശക്തമായി ആ കുടുംബത്തെ അനുഗ്രഹിച്ചു. ദിനദാസൻ കുടുംബമായിട്ട് ഭോപ്പാലായിരുന്നു, അവിടുന്ന് യു എസിലേക്ക് കടന്നുപോയി. അവിടെ പോയി അതിന്റെ കുഞ്ഞുങ്ങളെ കാണുവാനും അവരോടുള്ള സ്നേഹത്തിൽ കൂടുവാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. കൃത്യമായി ദുഃഖത്തിലായിരിക്കുന്ന ഗ്രേസിമാമെ ദൈവസന്നിധിയിൽ ഓർക്കുന്നു. ദൈവം സാന്ത്വനം കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഷൈനി, ഷാർലി, ഷീല, ഷാജിമോൻ എല്ലാവരെയും അവരുടെ കുടുംബങ്ങളെയും ഞാൻ ദൈവസന്നിധിയിൽ ഓർക്കുന്നു. ഈ ഈ ഫ്യൂണറൽ സർവീസ് വളരെ വളരെ പ്രാർത്ഥനയോടെ എല്ലാവരും കടന്നു വരികയും സംബന്ധിക്കുകയും ഇത് ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബം ഞങ്ങളുടെ കുടുംബത്തിന്റെയും പിന്നെ സാന്ത്വന അടികൾ അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഒരിക്കലും മറക്കുവാൻ കഴിയാത്തതുപോലെ ഈ കുടുംബം എന്നോട് ഇടപെട്ടിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ചെയ്യേണ്ട ആരംഭ സമയങ്ങളിൽ ഏത് മനുഷ്യനും ആരംഭ സമയമാണല്ലോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ആ സമയത്ത് എനിക്ക് ഭോപ്പാലിൽ കടന്നു വരുവാനും ഒന്നൊന്നര രണ്ടു വർഷത്തോളം കാലം അവിടെ ആയിരിക്കാനും കർത്താവ് സഹായിച്ചു. അതായിരുന്നു എന്റെ തുടക്കം. ദൈവത്തിന് സ്തോത്രം. അത് അതും അതുമായിട്ട് വളരെ സന്തോഷവും സ്നേഹവുമായിരുന്നു. ദൈവത്തിന് സ്തോത്രം. അച്ചാനെ കൃത്യമായി ഈ സമയത്ത് ഓർക്കുന്നതിന്റെ അല്ലെങ്കിൽ വളരെ താഴ്മയും വിനയുമുള്ള ഇതുവരെ മനുഷ്യനെ ഒരു മനുഷ്യമായിട്ട് ഒരു കംപ്ലയിന്റോ കാര്യങ്ങളോ ഇല്ല. തന്റെ കാര്യങ്ങളെല്ലാം സ്വന്തമായിട്ട് ചെയ്യുകയും അതുപോലെ തന്നെ ആരോടും ഒരു കംപ്ലയിന്റ് ഇല്ലാതെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു. രാവിലെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ എല്ലാ ദിവസവും സഹായത്തിന് പോവുകയും എല്ലാ കാര്യങ്ങളിലും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നു. കർത്താവിന്റെ ദാസന്റെ ജീവിതം അനേകർക്ക് അനുഗ്രഹമായി തീരട്ടെ. ഹാലടിയ അടിയങ്ങൾക്കും അത് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുഃഖത്തിലായിരിക്കുന്ന മുഴുവൻ കുടുംബത്തെയും കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കിൽ വിരമിക്കുന്നു. ഈ അവസരത്തിൽ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എങ്കിലും രണ്ട് വാക്ക് പറയുവാൻ എനിക്കും കടപ്പാടുണ്ട്. ഗ്രേസിമാമയുടെ അപ്പച്ചൻ്റെ അനുജൻ്റെ മകളാണ് ഞാൻ. എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം തുടർഭരണത്തിനായിട്ട് ഞാൻ ഗ്രേസിമാമയാണ് എന്നെ ഭോപ്പാലിൽ കൊണ്ടുപോയത്. എൻ്റെ കോളേജിൽ അഡ്മിഷൻ്റെ സമയം മുതൽ തീരുന്നത് വരെയും എൻ്റെ എല്ലാ കാര്യത്തിലും അമ്മാമ്മ എനിക്കൊപ്പം ഉണ്ടായിരുന്നു. ഞാൻ കോളേജിൽ രണ്ടാം വർഷം പഠിക്കുമ്പോൾ 1966 ആയിരുന്നു അവരുടെ വിവാഹം. അതിനുശേഷം കുഞ്ഞുച്ചായനും എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം ഉണ്ടായിരുന്നു. അച്ചായൻ വളരെ സൗമ്യനായ ഒരു വ്യക്തിയായിരുന്നു. താൻ വളരെ സ്നേഹത്തോടെയാണ് എല്ലാവരോടും പെരുമാറിയത്. അതുപോലെ ആത്മീയ കാര്യങ്ങളിലും വളരെ തീക്ഷ്ണതയുള്ള ഒരു വ്യക്തിയായിരുന്നു. ഞങ്ങളുടെ റിട്ടയർമെൻറ്റിന് ശേഷം 2009 ഞങ്ങൾ കൊല്ലത്ത് താമസമായതിന് ശേഷം ഒരു പ്രാവശ്യം അച്ചായൻ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം പല പ്രാവശ്യം ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. പിന്നീട് കാണാൻ സാധിച്ചിട്ടില്ല. അച്ചായന് സുഖമില്ല എന്നറിഞ്ഞപ്പോൾ മുതൽ പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും താൻ പ്രിയമ്മച്ച കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ദൈവം തന്നെ ചേർത്ത് കൊണ്ടതിനാൽ ദൈവത്തെ സ്തുതിക്കുന്നു. അമ്മാമ്മയെയും മക്കളെയും അമ്മാമ്മയുടെയും മക്കളുടെയും ശുശ്രൂഷയും സ്നേഹവും അനുഭവിക്കാൻ ദൈവം ഭാഗ്യം കൊടുത്തു. ദൈവം അവരെല്ലാം ആശ്വസിപ്പിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. പ്രത്യാശയോടെ തീരത്ത് വീണ്ടും കാണാമെന്നുള്ള പ്രത്യാശയോടെ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. പ്രൈസ് ദി ലോർഡ്. പ്രൈസ് ദി ലോർഡ്. ഒരു വാക്ക് ഞാനും പറഞ്ഞുകൊള്ളട്ടെ. പ്രിയ നമ്മെ വിട്ട് പിരിഞ്ഞ പ്രിയ അച്ചായനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് തൻ്റെ മകളുടെ മൂത്ത മകൾ ഷൈയുടെ വിവാഹത്തിന് ഞങ്ങൾ ബർഡായി നട ചെല്ലുമ്പോഴാണ് കാണുന്നത്. അന്ന് മുതൽ കാണുമ്പോഴെല്ലാം വളരെ സ്നേഹമായിട്ടും സന്തോഷമായിട്ടും ഇടപെട്ടിരുന്നു. താൻ വളരെ നല്ലൊരു ഹൃദയത്തിൻ്റെ ഉടമയായിരുന്നു. ശാന്തനും വളരെ മിതഭാഷയും നല്ല സ്വഭാവമായിരുന്നു. എല്ലാവരുമായിട്ട് താനുമായിട്ട് കോണ്ടാക്റ്റിൽ വന്നിട്ട് എല്ലാവരുമായിട്ട് താൻ വളരെ കോണ്ടാക്റ്റ് വെച്ചിരുന്ന ഒരു വ്യക്തിയാണ്. നല്ലൊരു മനുഷ്യനായിരുന്നു. നല്ല പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. നല്ല ഒരു ദൈവഭക്തനായിരുന്നു. തന്നെ പിന്നീട് 2009 ശേഷം പിന്നീട് കാണുവാൻ സാധിച്ചിട്ടില്ല. എങ്കിലും പ്രാർത്ഥനയിൽ എപ്പോഴും ഓർക്കുമായിരുന്നു. പ്രത്യേകം താൻ സുഖമില്ലാതെ അറിഞ്ഞ സമയം മുതൽ വളരെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ദൈവത്തിൻ്റെ ഇഷ്ടം താൻ തക്ക സമയത്ത് നിറവേറ്റി കർത്താവിനോട് സ്തോത്രം. താൻ
ദേശനയിൽ ഇപ്പോൾ ആയിരിക്കുന്നു. അവൻ സ്ഥാന സ്വർഗത്തിൽ ഒരു മുതൽക്കൂട്ടായി നമുക്ക് ദുഃഖമുണ്ടെങ്കിലും അവൻ്റെ സ്വർഗ ദേശനയിലായിരിക്കുന്ന അദ്ദേഹത്തെ സ്തുതിക്കുന്നു. യേശുമാമയും മക്കളെയും അവരുടെ കുടുംബങ്ങളെയെല്ലാം കർത്താവ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്താൽ തൻ്റെ കരുണാധിപ്രകാരം നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായി വിളിച്ച് വേർതിരിച്ച ദൈവനാമത്തിൽ ഭോപ്പാലിൽ നിന്നും ഏവർക്കും സ്നേഹവന്ദനം. ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഈ വേളയിൽ മാനുഷിക ശബ്ദങ്ങൾ പലപ്പോഴും നമുക്ക് സമാധാനം നൽകിയില്ല. എന്നാൽ ദൈവത്തിൻ്റെ വചനം മാത്രമേ നമ്മെ ധൈര്യപ്പെടുത്തുകയും ബലപ്പെടുത്തുകയുമുള്ളൂ. പ്രിയ ഉമ്മച്ചായന്റെ വേർപാടിനോടുള്ള ബന്ധത്തിൽ ഭോപ്പാലിൽ നിന്നും ഏകദേശം 50 സഭകളെ പ്രതിനിധീകരിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. പ്രിയ ഉമ്മച്ചായൻ കഴിഞ്ഞ ഏറിയ വർഷങ്ങൾ ഭോപ്പാൽ പാർത്ത കർത്താവിനെ സേവിക്കുകയും തൻ്റെ ഈ ലോകത്തിലുള്ള ജോലികളൊക്കെ വിശ്വസ്തയോടെ ചെയ്തു തീർക്കുവാനുള്ള ഭാഗ്യം തനിക്ക് നൽകി. താനൊരു ശാന്ത സ്വഭാവക്കാരനായ മനുഷ്യനാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു ഭോപ്പാലിലെ PUPFനോട് ബന്ധത്തിൽ ഞങ്ങൾ ഔട്ട്റീച്ചിന് പലപ്പോഴും പോകുന്നതായ സന്ദർഭത്തിൽ താൻ മുൻനിരയിൽ നിന്ന് കർത്താവിൻ്റെ സ്നേഹത്തെ മറ്റുള്ളവരോട് പ്രദർശിപ്പിക്കുവാൻ, യേശുവിൻ്റെ സ്നേഹത്തെ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുവാൻ ഞങ്ങൾക്ക് പല പ്രാവശ്യം ദൈവം ഭാഗ്യം തന്നിട്ടുണ്ട്. പ്രൈസ് ലോർഡ്. ഈ ഹോം ഗോയിങ് സർവീസ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ തോമസ് ഇടുക്കല അവർകൾ, മറ്റ് കർത്തൃദാസന്മാർ, സന്നിഹിതരായിരിക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർ, ദുഃഖത്തിലായിരിക്കുന്ന പ്രിയ ആൻറ്റി, കുഞ്ഞുങ്ങൾ, കുടുംബാംഗങ്ങൾ എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ സ്നേഹവന്ദനം നൽകുന്നു. പ്രിയ പിതാവിൻ്റെ ശാരീരികമായ ക്ലേശങ്ങൾ അറിഞ്ഞ ആ സന്ദർഭം മുതൽ ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ സമയമായപ്പോൾ ദൈവം തൻ്റെ ദാസനെ തൻ്റെ സന്നിധിയിലേക്ക് വിളിച്ച് ചേർത്തു. മാനസികമായി നമുക്ക് ഭാരവും പ്രയാസവും ഉണ്ടെങ്കിലും അതിന് അപ്പുറത്തായി ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹീതമായ പ്രത്യാശയെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് മുൻപേ നമ്മുടെ പല പ്രിയപ്പെട്ടവരും ഈ ലോകത്തു നിന്ന് മാറ്റപ്പെട്ടു പോകുന്നു. എന്നാൽ ഒരു സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ടവരെ നാം മുഖാമുഖമായി കാണുന്ന ആ മനോഹരമായ സുദിനമുണ്ടല്ലോ എന്നോർത്ത് നമ്മുടെ ഹൃദയത്തിൽ ദൈവം തന്നിരിക്കുന്ന നമ്മുടെ പ്രത്യാശയെ പുതുക്കിക്കൊണ്ട് ജീവിക്കുവാൻ ദൈവമായ കർത്താവ് കൃപ നൽകട്ടെ. ഒരു വിധത്തിൽ പ്രിയ പിതാവ് ഒരു ഭാഗ്യവാനാണ്. കാരണം ദൈവ വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, 116 സങ്കീർത്തനം അതിൻ്റെ 15 വേദവാക്യത്തിൽ, തൻ്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതെന്ന് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഒരു വിലയേറിയ ഒരു ഭാഗ്യം തൻ്റെ ജീവിതത്തിൽ ദൈവം നൽകി. മാത്രമല്ല, 3 ഈ പ്രിയ പിതാവ് ഭാഗ്യവാനാണ്. കാരണം 32 സങ്കീർത്തനം 1 വേദവാക്യം നമ്മൾ വായിക്കുമ്പോൾ, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. ആ നിലയിൽ പ്രിയ പിതാവ് ഒരു ഭാഗ്യവാനാണ്. 2 1 സങ്കീർത്തനം
രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ യഹോവയുടെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആ നിലയിലും അദ്ദേഹം ദൈവവചനം ധ്യാനിക്കുകയും മനസ്സിലാക്കുകയും ആ ദൈവവചന അടിസ്ഥാനത്തിൽ തൻ്റെ ക്രിസ്തീയ ജീവിതം തുടരുവാൻ ദൈവം തനിക്ക് കൃപ നൽകി, അതിൽ അദ്ദേഹം ഭാഗ്യവാനാണ്. മൂന്നാമത് വെളിപ്പാട് പുസ്തകം 14 അധ്യായത്തിൻ്റെ 13 വേദവാക്യത്തിൽ നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയുന്നുണ്ട്. എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. നമ്മുടെ പ്രിയ പിതാവ് കർത്താവിൽ നിദ്ര പ്രാപിച്ചിരിക്കുകയാണ്. ആ നിലയിലും അദ്ദേഹം ഒരു ഭാഗ്യവാനാണെന്ന് ദൈവോദനം പറയുന്നു. എന്നാൽ മാനുഷികമായ വേർപാട് നമുക്ക് വേദന ഉണ്ടാക്കുന്നതാണെങ്കിലും അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തെസ്സലോനിക്ക ലേഖനത്തിൽ 1 തെസ്സലോനിക്ക 4:16-17 വാക്യങ്ങൾ നമുക്ക് സുപരിചിതമാണല്ലോ. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപ് ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. അങ്ങനെ നാം ഒരുമിച്ച് കർത്താവിനെ എതിരേൽക്കുവാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ആ മനോഹരമായ ദിവസം നമ്മുടെ മുൻപിൽ സമാഗതമാകാൻ പോകുകയാണ്. അതുകൊണ്ട് പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മുടെ ഹൃദയത്തിൽ വേദനയും പ്രയാസമുണ്ടെങ്കിലും അതിനപ്രവശത്തായി നാം ഒരു സമയത്ത് നമ്മുടെ പ്രിയ പിതാവിനെ കാണുമെന്നുള്ള ആ പ്രത്യാശയോടുകൂടെ നമുക്ക് മുൻപോട്ട് പോകുവാൻ നമ്മെ ദൈവകരങ്ങൾ ഏൽപ്പിക്കാം. സർവ കൃപാലുവായ ദൈവം പ്രിയ ആൻറ്റിയെയും കുഞ്ഞുങ്ങളെയും കൊച്ചുമക്കളെയും കുടുംബാംഗങ്ങളെയും തൻ്റെ ദിവ്യ സമാധാനത്താൽ നിറച്ച് കാക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഈ ഹോം ഗോയിങ് സർവീസിൽ സംബന്ധിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഞങ്ങളിപ്പോൾ ഡാളസിലായിരിക്കുന്നത് കൊണ്ട് വന്നു ചേരുവാൻ സാധിക്കാത്തതിൽ വളരെ ഖേദിക്കുന്നു. എൻ്റെയും കുടുംബത്തിൻ്റെയും പ്രത്യാശയും പ്രാർത്ഥനയും ഈ സന്ദർഭത്തിൽ കുടുംബാംഗങ്ങളെ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. സർവ കൃപാലുവായ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. തീരമണഞ്ഞിടാൻ ഇറയില്ല സമയം, ശാശ്വത വീട്ടിൽ ചെന്നു ചേരുവാക്കാംക്ഷിക്കുന്നു എൻ മനം. ാളും ദൈവകൃപയിൽ പുലർത്തി വഴി നടത്തി, ഒരു നാളിൽ പേർ ചൊല്ലി എന്നെ വിളിക്കും നിർണയമേ. ഒരു
അതുവേഗം തീരുമേ യോർദാനക്കരെ കനാൻ നാട്ടിൽ എത്തി ഞാൻ. സൂര്യൻ മറയാത്ത സിയോനിൽ സ്വർഗതാതൻ്റെ സന്നിധിയിൽ സമയത്തിൻ പൂർണതയിൽ നാം ചേരും ദൈവസ്തുതികളാൽ സൂര്യൻ മറയാത്ത സിയോനിൽ സ്വർഗതാതൻ്റെ സന്നിധിയിൽ സമയത്തിൻ പൂർണതയിൽ നാം ചേരും ദൈവസ്തുതികളാൽ. ഗീതാസ്വരത്തോടും
നല്ല കർത്താവേ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. നിന്റെ ദാസന്റെ ഭൗതിക ശരീരമായി ഞങ്ങൾക്ക് ഈ സ്ഥിതിയിലേക്ക് കടന്നു വരുവാനിടയായല്ലോ. നിന്റെ ദാസന് നീ ഭൂമിയിൽ അനുവദിച്ചു കൊടുത്ത ദിവസങ്ങൾ കഴിഞ്ഞു. കർത്താവേ നീ ഒക്കെ സമയത്ത് വിളിച്ചു വേർതിരിച്ചു. ഇന്ന് പേർക്കാലം ഇവിടെ നടക്കുന്ന സകല ശുശ്രൂഷയിലും തിരുസാന്നിധ്യം കൂടി ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദുഃഖിതരെ നീ ആശ്വസിപ്പിക്കുമാറാകണമേ. കർത്താവേ ഈ സമയം ശുശ്രൂഷിപ്പാണ്ടക്കോണം. ഞങ്ങളുടെ ദാസന്മാരെ നീ ബലപ്പെടുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ബന്ധുപുത്രാദികളെയും കർത്താവേയുടെ മക്കളെയും പ്രിയപ്പെട്ട ക്രൈസ്തവരെയും പ്രാർത്ഥിക്കുന്നു. ഈ സമയം ജീവിതത്തിലെ പ്രത്യാശക്കായി ഉറപ്പിനായി നടക്കുന്ന സകല ശുശ്രൂഷകളും തിരുസാന്നിധ്യം കൂടി ഇരിക്കണമേ. പ്രത്യേക ശുശ്രൂഷിപ്പാൻ ഞങ്ങളുടെ കുരുത്തിനെ നീ ബലപ്പെടുത്തണമേ. യേശു ക്രിസ്തുവിന്റെ വിളിയെ നാമത്തെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ. ആമേൻ. Praise God. Dearly beloved, we have gathered here to lay to rest the earthly remains of our beloved brother, beloved father, grandfather, who has led a holy and separated life and has been awaiting for the appearance of his Savior in the clouds. He is not here. He is no longer here. What remains here is his earthly remains. നമ്മുടെ പ്രിയ പിതാവ് ഇവിടെ ഇല്ല. ഇവിടെ ഉള്ളത് തൻ്റെ മരുഭൂപ്രയാണത്തിൽ താൻ 83 വർഷം പാർത്തിരുന്നതാകുന്ന മൺകൂടാരം മാത്രമാണ്. ഇന്ന് പകലിൽ നാം ഒരുമിച്ച് ഈ പ്രിയ ദൈവദാസന്റെ സഹോദരന്റെ മൺകൂടാരം ഭൗതിക ശരീരം പൂഴിയിൽ നിന്നെടുത്തത് പൂഴിക്ക് ഏൽപ്പിക്കുവാനായി കടന്നു വന്നിരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും അധികം പ്രത്യാശ നൽകുന്ന ദൈവവചനത്തിലെ ആധികാരികമാകുന്ന ഏറ്റവും വലിയ ചിന്ത, ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഫെയ്ത്ത് ഡോക്ട്രിൻ ഓഫ് ദ ചർച്ച് ഓഫ് ഗാഡ് മോർ ദാൻ എനിതിങ് എൽസ് ഈസ് ദ റിസറക്ഷൻ of those who are dead in Christ. There is a resurrection for everyone. Those who die in Christ as well as those who die without Christ. ക്രിസ്തുവിൽ മരിക്കുന്നവർക്കും ക്രിസ്തുവിനെ കൂടാതെ ഉള്ളവർക്കും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. എന്നാൽ ദൈവസഭയുടെ ഏറ്റവും അതിപ്രധാനമാകുന്ന ഉപദേശങ്ങളിൽ ഒന്ന് മരിച്ചവരുടെ ഉയർത്തെഴുന്നേൽപ്പ് എന്നുള്ളതാണ്. ഞാൻ എല്ലാ ശവസംസ്കാര ശുശ്രൂഷകളിലും പറയുന്ന ഒരു ഭാഗം ഇവിടെ ആവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. വാട്ട് ഈസ് ഗോസ്പൽ? എന്താണ് സുവിശേഷം? ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട ഉയർത്തെഴുന്നേറ്റ യേശുവിനെ പ്രസംഗിക്കുന്നതാണ് സുവിശേഷം. എന്താണ് സുവിശേഷത്തെ സുവിശേഷമാക്കി തീർക്കുന്നത്? വാട്ട് ഈസ് ഇറ്റ് ദാറ്റ് മേക്സ് gospel a good news? It is the resurrection of our Lord Jesus Christ. If we have been preaching Christ dead and buried, it would not make it a good news. It would be a tragedy. A good man who claimed to be the Son of the living God, who did so many marvelous things and miracles, ഈ ഭൂമിയിൽ വന്ന് ദൈവപുത്രൻ എന്ന് അവകാശപ്പെട്ട് അനേക നന്മ പ്രവർത്തികൾ ചെയ്ത ദൈവത്തിൻ്റെ പുത്രനാകുന്ന യേശു മരിച്ചിട്ട് അടക്കി അവിടം കൊണ്ട് അവസാനിച്ചിരുന്നുവെങ്കിൽ അത് സുവിശേഷമാകയില്ലായിരുന്നു, അതൊരു ദുരന്തമാകുമായിരുന്നു, ഒരു നല്ല മനുഷ്യൻ്റെ അവസാനമാകുമായിരുന്നു. എന്നാൽ സുവിശേഷത്തെ വ്യത്യസ്തമാക്കുന്നത്, സുവിശേഷത്തെ സുവിശേഷമാക്കുന്നത് യേശു ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽപ്പു എന്നുള്ളതാണ്. ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് ആധികാരികമായി ദൈവവചനത്തിൽ അവരോട് പറഞ്ഞിട്ടുള്ളത് ഒന്നാമത് നമ്മുടെ കർത്താവാകുന്ന യേശു ക്രിസ്തുവാണ്. ആ ഉപദേശത്തെ സ്ഥാപിച്ചിട്ടുള്ളത് അപ്പോസ്തലനാകുന്ന പൗലോസുമാണ്.
സമയ ചുരുക്കത്താൽ പ്രകൃതിയുടേതാകുന്ന ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് ഞാൻ ദീർഘമാക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് അപ്പോസ്തലനാകുന്ന പൗലോസ് പറഞ്ഞിരിക്കുന്ന ആധികാരികമായ ചില വേദഭാഗങ്ങൾ, 1 കൊരിന്ത്യർ 15 നിന്ന് കർത്താവിൻ്റെ ദാസന്മാർ അത് കൊടുത്തിരിക്കുന്ന ക്രമത്തിനനുസരിച്ച് വായിച്ച് നമ്മെ സഹായിക്കും. ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് വന്ന് പ്രസംഗിച്ചിരുന്ന അവസ്ഥയ്ക്ക് മരിച്ചവരുടെ പുനരുത്ഥാനമില്ല എന്ന് നിങ്ങളിൽ ചിലർ പറയുന്നത് എങ്ങനെ? മരിച്ചവരുടെ പുനരുത്ഥാനമില്ല എങ്കിൽ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. മരിച്ചവർ ഉയർക്കുന്നില്ല എന്ന് വരികിൽ ദൈവം ഉയർപ്പിച്ചിട്ടില്ലാതെ ക്രിസ്തുവിനെ അവർ ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ദൈവത്തിന് വിരോധമായ സാക്ഷ്യം പറയാൻ ഞങ്ങൾ ദൈവത്തിന് കള്ളസാക്ഷികളെന്ന് വരും. മരിച്ചവർ ഉയർക്കുന്നില്ല എങ്കിൽ ക്രിസ്തു ഉയർത്തിട്ടില്ല. ക്രിസ്തു ഉയർത്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥം. അത്രേ, നിങ്ങൾ ഇന്നും നിങ്ങളുടെ പാപങ്ങളിൽ ഇരിക്കുന്നു. ക്രിസ്തു നിദ്ര കൊണ്ടവരും നശിച്ചുപോയി. നാം ഈ ആയുസിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. മരിച്ചവരുടെ പുനരുത്ഥാനം ഇല്ല എങ്കിൽ ക്രിസ്തുവും ഉയർത്തെഴുന്നേറ്റിട്ടില്ല. പൗലോസ് വളരെ ആധികാരികമായി പറയുകയാണ്, മരിച്ചവർ ഉയർക്കുന്നില്ലെങ്കിൽ, മരിച്ചവർക്കൊരു ഉയർത്തെഴുന്നേൽപ്പില്ലെങ്കിൽ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്ന നമുക്കെല്ലാവർക്കും വലിയ ഒരു ഉറപ്പുണ്ട്. മരിച്ചവർക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ആ ഉയർത്തെഴുന്നേൽപ്പില്ല എങ്കിൽ നമ്മുടെ പ്രസംഗം വ്യർത്ഥമാണ്, നമ്മുടെ വിശ്വാസം വ്യർത്ഥമാണ്. മരിച്ചിട്ടില്ലാത്ത ഉയർത്തെഴുന്നേറ്റിട്ടില്ലാത്ത യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞതിനാൽ നാം കള്ളസാക്ഷികളാകുവാനായിട്ട് ഇടയായിത്തീരും. നാം മാത്രമല്ല, കഴിഞ്ഞ 2000 വർഷങ്ങളായി 1000 വിശുദ്ധന്മാർ വിശ്വസിക്കുകയും പ്രസംഗിക്കുകയും ചെയ്ത മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനാകുന്ന യേശു ഉയർത്തെഴുന്നേൽപ്പുണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ പ്രിയ പിതാവും ഉയർത്തെഴുന്നേൽക്കും എന്ന ദൈവത്തിന്റെ വചനം ആധികാരികമായി നമ്മെ പഠിപ്പിക്കും. അടുത്ത ഭാഗമായി, But now Christ is risen from the dead and has become the first fruit of those who have fallen asleep. For since by man came death, by man also comes the resurrection of the dead. For as in Adam all die, so in Christ all shall be made alive. But each one in his own order, Christ the first fruits, afterwards those who are in Christ at his coming. Then comes the end, and who delivers the kingdom of God the Father, when he puts an end to all rule and all authority and power. For he must reign till he has put all enemies under his feet. The last enemy that will be destroyed is death. Amen. ആദ്യ ഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവിങ്കൽ. അതാണ് നമ്മുടെ പ്രത്യാശ. നമുക്ക് തുടർന്നും വായിക്കാം. സഹോദരന്മാരെ, മാംസരക്തങ്ങൾക്ക് ദൈവത്തെ ദൈവരാജ്യത്തെ അവകാശമാക്കുവാൻ കഴിയുകയില്ല. ദ്രവത്വം അദ്രവത്വം അവകാശമാക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു. ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല. എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. ഈ ദ്രവത്വമുള്ളത് അദ്രവത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കണം. ഈ ദ്രവത്വമുള്ളത് അദ്രവത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് എഴുതിയ വചനം നിവൃത്തിയാകും. ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ളവിടെ? മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന് ശക്തിയോ ന്യായ പ്രമാണം. നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വർദ്ധമല്ല എന്ന് അറിഞ്ഞിരിക്കുക. കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരുമാകുവീൻ. നമ്മുടെ കർത്താവായിരുന്ന യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. എന്നിൽ വിശ്വസിച്ച് ജീവിച്ചിരിക്കുന്നവൻ ഒരു നാളും മരിക്കില്ല. അത് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നതാകുന്ന ഉറപ്പാണ്. നമ്മുടെ കർത്താവ് പിന്നെയും പറഞ്ഞു, കല്ലറകളിലുള്ള എല്ലാവരും അവൻ്റെ ശബ്ദം കേൾക്കും. ദൈവപുത്രൻ്റെ ശബ്ദം കേൾക്കും. കാഹളം ധ്വനിക്കുമ്പോൾ അത് കല്ലറകളിൽ വിശ്രമിക്കുന്ന ഉറങ്ങുന്ന എല്ലാവരും ദൈവപുത്രൻ്റെ ശബ്ദം കേൾക്കും.
ക്രിസ്തുവിൽ മരിച്ചവർക്ക് മാത്രമേ ക്രിസ്തുവിന്റെ കാഹളത്തിന്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് അതെ ഉണരുവാൻ കഴിയുകയുള്ളൂ. കല്ലറകളിലുള്ള എല്ലാവരും എന്ന് പറയുമ്പോൾ ക്രിസ്തുവിൽ മരിച്ച, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, കല്ലറകളിൽ ഉറങ്ങുന്ന എല്ലാവരും ദൈവപുത്രന്റെ ശബ്ദം കേൾക്കുമ്പോൾ മരിച്ചവർ ജീവിക്കുകയും ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെടുകയും ചെയ്യുന്നതാകുന്ന കർത്താവിന്റെ കാഹളനാദത്തിങ്കൽ നമ്മുടെ പ്രിയ പിതാവും ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളതാകുന്ന വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെയാണ് ഇന്ന് പകൽക്കാലം നാം ഈ സെമിത്തേരിയിലായിരിക്കുന്നത്. യെശയ്യാ പ്രവചനത്തിൽ നിന്നുള്ളതാകുന്ന ഒരു വാക്യം, അത് 26-ാം അധ്യായത്തിന്റെ 19-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ മൃതന്മാർ ജീവിക്കും, എന്റെ ശവങ്ങൾ എഴുന്നേൽക്കും, പൊടിയിൽ കിടക്കുന്നവരെ ഉണർന്ന് ഘോഷിപ്പീൻ. ഉയർത്തെഴുന്നേൽപ്പിൻ്റെതാകുന്ന ഒരു അതേ സ്റ്റെപ്പിനെ കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത്? അവന്റെ മൃതന്മാർ, ക്രിസ്തുവിൽ മരിച്ചവർ ആദ്യം അവർ ജീവിക്കും. പ്രൈസ് ഗോഡ്. നിന്റെ മൃതന്മാർ ജീവിക്കും, എന്റെ ശവങ്ങൾ എഴുന്നേൽക്കും. പ്രൈസ് ഗോഡ്. മരിച്ചതാകുന്ന, മൺമറന്നതാകുന്ന, പൊടിയിൽ വിശ്രമിക്കുന്നതാകുന്ന സകല വിശുദ്ധന്മാരും ജീവിക്കുന്ന ഒരു ദിവസം വരുന്നു. പ്രൈസ് ഗോഡ്. അവരുടെ ശവങ്ങൾ, അവരുടെ മൃതശരീരങ്ങൾ എഴുന്നേൽക്കുന്നതാകുന്ന ഒരു സമയം വരുന്നു. അവർ എഴുന്നേൽക്കുമ്പോൾ അവർ ഉണർന്ന് ഘോഷിച്ചുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്. They are going to rise up with a joyful noise. ആ പാട്ടെന്താണ്? അപ്പോസ്തലനാകുന്ന പൗലോസ് ആ പാട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ള എവിടെ? ഹേ മരണമേ, നിന്റെ ജയം എവിടെ എന്ന് പറഞ്ഞുകൊണ്ട്, ഹേ പാതാളമേ, നിന്റെ മരണം എവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിന്റെ മൃതന്മാർ ഉയർത്തെഴുന്നേൽക്കുന്ന ഉയർത്തെഴുന്നേൽപ്പിന്റെ പൊൻപുരരിയിൽ നമ്മുടെ പ്രിയ പിതാവും ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളതാകുന്ന പ്രത്യാശയോടുകൂടെ ഇന്ന് പകൽക്കാലം നമുക്ക് ഇവിടെ നിന്ന് മടങ്ങിപ്പോകാം. തുടർന്ന് നാം ഒരു പാട്ട് പാടുന്ന ആ അവസരത്തിൽ നാം കോടി ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് കാസ്കറ്റ് ലോവർ ചെയ്യും. അതിന് മുമ്പ് നിങ്ങൾ ഫ്ലവേഴ്സ് മറ്റും വെക്കാനുള്ളവർ ഇവിടെ ഫ്ലവേഴ്സില്ലേ ചെയ്യണം. ദൂരെ നിന്നുകൊണ്ട് കാസ്കറ്റ് ഇറക്കിയ ശേഷം വലിച്ചെറിയുവാനായിട്ട് പാടില്ല. അതുകൊണ്ട് പാട്ട് പാടുന്ന അവസരത്തിൽ അതിനുശേഷം ഞാൻ പ്രാർത്ഥിച്ച് ഈ ബോഡി കമ്മിറ്റ് ചെയ്ത ശേഷം ലോവർ ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ ഫ്ലവേഴ്സ് ഈ കാസ്കറ്റിൻ്റെ പുറത്ത് വെക്കണം. അത് വെച്ച് നമ്മൾ താഴോട്ട് പിന്നെ ലോവർ ചെയ്യും. ദൂരെ നിന്നുകൊണ്ട് ആരും ഫ്ലവേഴ്സ് വലിച്ചുകൊണ്ട് എറിയരുത് എന്ന കാര്യം ഓർപ്പിക്കും. നിത്യമാം പ്രഭാത ശോഭിതൃന വാർത്തലെ രക്ഷപ്പെട്ടോരൊക്കെ കൂടിയാകാശി വേർ വിളിക്കും നേരം കാണും പെരും വേർ വിളിക്കും നേരം കാണും വേർ വിളിക്കും നേരം കാണും വേർ വിളിക്കും നേരം കാണും വേർ വിളിക്കും നേരം കാണും കർത്താവിതാൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ നിലനിൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ആയിരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ച് കൊള്ളുവേൻ. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. അത് പറഞ്ഞത് എഴുതുക, ഇന്ന് മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. അതെ, അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കേണ്ടതാകുന്നു. അവരുടെ പ്രവൃത്തി അവരെ പിന്തുടരുന്നു എന്ന് ആത്മാവ് പറയുന്നു. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശം, ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി. സമുദ്രം ഇനിയില്ല. പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരം
ഭർത്താവിനായി അലങ്കരിച്ചിരിക്കുന്ന മണവാട്ടിയെ പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. സിംഹാസനത്തിൽ നിന്ന് ഒരു മഹാശബ്ദം പറയുന്നതായി ഞാൻ കേട്ടത്, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം, അവനവരോടുകൂടെ വസിക്കും, അവർ അവന്റെ ജനമായിരിക്കും, ദൈവം താൻ അവരുടെ ദൈവമായി അവരോട് കൂടെ ഇരിക്കും, അവനവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീറെല്ലാം തുടച്ചു കളയും, ഇനി മരണമുണ്ടാകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഉണ്ടാകയില്ല. ഒന്നാമത്തെ അത് കഴിഞ്ഞുപോയി, സിംഹാസനത്തിൽ ഇരിക്കുന്ന ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു എന്ന് അരുളി ചെയ്തു. എഴുതുക, ഈ വചനം വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു എന്ന് അവൻ കൽപ്പിച്ചു. അല്ലയോ പ്രിയ പിതാവേ, നീ പോയി വിശ്രമിച്ചു കൊള്ളുക, കാലാവസാനത്തെങ്കിൽ നിന്റെ ഓഹരി പ്രാപിപ്പാനായി വീണ്ടും എഴുന്നേറ്റ് വരിക. പൊടി പണ്ടായിരുന്നതുപോലെ പൊടിയിലേക്ക് തിരികെ ചേരുമെന്നും നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തിരികെ ചേരുമെന്നുള്ളതാകുന്ന ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നെ പൂഴിക്ക് ഏൽപ്പിക്കുന്നു. ആകാശമപ്പുറം കടിയിടുമ്പോൾ പേർവിളിക്കും നേരം കാണുമെന്നേ. ഓ പേർവിളി Yeah.
പുരുഷായുസ് മുഴുവൻ നിന്നെ ആശ്രയിച്ച് നിന്നെ സ്നേഹിച്ച് നിന്നെ സേവിച്ച് നിന്റെ വരവിൽ പ്രത്യാശ ഉള്ളവനായി ജീവിച്ച ഞങ്ങളുടെ പ്രിയ സഹോദരൻ പ്രിയ ഉമ്മച്ചായൻ എന്ന ഈ ഭക്തനായ മനുഷ്യനെ ഇന്ന് പകൽക്കാലം തന്റെ ഭൗതിക ശരീരത്തെ ഞങ്ങൾ ഇവിടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഉയർത്തെഴുന്നേൽപ്പിന്റെ പൊൻപുലരിയിൽ ഭക്താവിന്റെ ഗംഭീരനാദമുള്ള കാഹളം മുഴങ്ങുമ്പോൾ ആയിരമായിരം വിശുദ്ധന്മാർ അല്ല കോടാനുകോടി വിശുദ്ധന്മാർ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിലെടുക്കപ്പെടുന്നതാകുന്ന ആ ഉയർപ്പിന്റെ പൊൻപുലരിയിൽ ഞങ്ങളുടെ പ്രിയ പിതാവും കർത്താവേ തേജസിന്റെ ശരീരത്തിൽ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച് ഞങ്ങളുടെ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ അടയ്ക്കപ്പെടുന്ന ആ ദിനത്തിൽ ഞങ്ങളുടെ പ്രിയ സഹോദരനും ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ളതാകുന്ന വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ തന്റെ ഭൗമിക ശരീരം ഞങ്ങളിവിടെ സംസ്കരിക്കുന്നു. ഹല്ലേലൂയ. ദുഃഖത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ആശ്വസിപ്പിക്കണം, അങ്ങയുടെ പുത്രനെ മഹത്വപ്പെടുത്തണം, ശുശ്രൂഷകളെല്ലാം അനുഗ്രഹിക്കുകയും മാനിക്കുകയും ചെയ്തുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കേൾക്കണമേ സ്വർഗപിതാവേ, വേണ്ട ദുഃഖം തല്ലുമേ, ഉണ്ടോ പ്രത്യാശയിന്ദിനുഃഖം തല്ലുമേ, ഉണ്ടോ പ്രത്യാശയിന്ദിന പിന്നെയും പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ഞങ്ങളുടെ ദൈവമേ, അൻപുള്ള സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹീതമായ സമയത്തിനായി ഞങ്ങൾ നന്ദിയോടെ നിന്നെ സ്തുതിക്കാം. പ്രഭാത സമയം മുതൽ കർത്താവെ നടന്ന എല്ലാ ശുശ്രൂഷകളിലും ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നതിനായി നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കാം. അന്തരമായ സെമിറ്ററിയിലേക്ക് ഞങ്ങൾക്ക് കടന്നു വരുവാൻ കർത്താവേ പ്രിയ പിതാവിന്റെ കർത്താവ് ഭൗമ ശരീരം കർത്താവേ മണിലേക്ക് വയ്ക്കുവാൻ ഞങ്ങളെ സഹായിച്ച് അവിടുത്തെ വിശ്വസ്തതയ്ക്കായി സ്തോത്രം. കർത്താവേ ഞങ്ങളൊന്ന് പ്രത്യാശിക്കുന്നു, ഞങ്ങളുടെ പ്രത്യാശ അതൊന്ന് മാത്രമാണ്. കാഹളം ധ്വനിക്കും, വിശുദ്ധന്മാർ ഉയർക്കും, ഈ പ്രിയ പിതാവും ഉയർത്തുവരുമെന്നുള്ള വലിയ പ്രത്യാശ ഞങ്ങളുടെ ഉള്ളങ്ങളിൽ പകർന്നിരിക്കുന്നതിനാൽ ഞങ്ങൾ നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു. കർത്താവേ ഈ സമയം സംബന്ധിക്കുന്ന ആരില്ലെങ്കിലും ആ പ്രത്യാശ ശേഷിക്കുന്നില്ലെങ്കിൽ അവരും വരും ദിവസങ്ങൾ ആ പ്രത്യാശയാൽ നിറയപ്പെടുവാൻ കർത്താവ് കൃപ ചെയ്യണമേ. ശിശൂഷയിൽ കർത്താവ് നിരതാ ശിശൂഷ ചെയ്യുവാൻ നിന്റെ വൃത്യനെ ഈ അഭിഷേകം ചെയ്ത വിശ്വസ്തതയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ശിശൂഷ നീ മാനിച്ചതിനാൽ ഞങ്ങൾ നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു. കർത്താവേ ദുഃഖത്തിലിരിക്കുന്ന ഗ്രേസസിനു വേണ്ടി ഞങ്ങൾ വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. നിന്റെ ദിവ്യാശ്വാസം നിന്റെ ദാസിയുടെ മേൽ പകർന്ന് സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം ദാസിയുടെ ഹൃദയങ്ങളിൽ പകരേണ്ടതിനായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ നാല് കുഞ്ഞുങ്ങളെയും അവരുടെ കുടുംബങ്ങളെയും കൊച്ചുമക്കളെയും ഈ സമയം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദിവ്യാശ്വാസത്താൽ എല്ലാവരെയും നിറയ്ക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഏറിയ ദൈവകൃപ കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ ശിശുഷയെ കർത്താവ് മാനിച്ചതിനാൽ ഞങ്ങൾ നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുന്നു. ഈ സമയം ഇവിടെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. കടന്നു വന്ന് ശിശുഷയിൽ ഭാഗവാക്കളാകുവാൻ കർത്താവ് എല്ലാവരെയും സഹായിച്ചു. താൽക്കാലികമായ അടിയങ്ങൾ പിരിയുന്ന കർത്താവിനെ പിരിയാത്ത കർത്താവിന്റെ സാന്നിധ്യം ഞങ്ങളോടുകൂടെ വരും ദിവസങ്ങളും ഉണ്ടായിരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രൻ
പുത്രനായ ക്രിസ്തുവിന്റെ കൂട്ടായ്മ ആശ്വസിപ്പിച്ച് വഴി നടന്ന പരിശുദ്ധാത്മാവിന്റെ സഹവാസം നാം എല്ലാവരോടും ഓർത്ത് പ്രാർത്ഥിച്ച സമസ്ത വിഷയങ്ങളും ദുഃഖത്തിലായിരിക്കുന്ന എല്ലാ കുടുംബങ്ങളോടും കർത്താവിന്റെ അമരവരേ ഉണ്ടായിരിക്കുമാറാകട്ടെ. കാല ശിശുഷ കർത്താവ് മാനിച്ചതിനാൽ സ്തോത്രം ചെയ്യാം. സഹായിക്കട്ടെ. ഒരു കാര്യം ഉറപ്പിക്കാം, ഇവിടെ കടന്നു വന്ന എല്ലാവർക്കും ഭക്ഷണത്തിനുള്ള ക്രമീകരണം നമ്മുടെ ചർച്ചിന്റെ ബേസ്മെന്റിൽ ചെയ്തിട്ടുണ്ട്, 63 മാഡിസൺ അവന്യൂ. അതുകൊണ്ട് ഇവിടെ നിന്നോട് കടന്നു പോകുന്ന എല്ലാവരും അവിടെ ചെന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമേ കടന്നു പോകാൻ ആഗ്രഹിക്കൂ. അതുപോലെ തന്നെ വെള്ളത്തിനുള്ള ക്രമീകരണം നമ്മുടെ ബാക്കിൽ ചെയ്തിട്ടുണ്ട്. അവിടെ തണുത്ത വെള്ളം അല്ലാതെ വെള്ളമൊക്കെ കിട്ടും. ആവശ്യമുള്ളവർക്ക് അവിടെ നിന്ന് വെള്ളം കിടക്കും.